الى حضره النبي المصطفى محمد صلى الله عليه وسلم والى حضره اهل الخير والطاعه والصلاح كلهم اجمعين الفاتحه اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى ال سيدنا ومولانا محمد اللهم انزله المقعد المقرب عندك يوم القيامه واشرنا معه في دار السلام يا رب العالمين اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرائب وحسن الخواتم ويستسقى العمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم أوصل وبلغ رسل صواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة منا إلى حضرة روح سيدنا وحبيبنا مصطفى محمد صلى الله عليه وسلم اللهم إلى حضرة من نويناهم يا رب العالمين اللهم إلى حضرة أزواجه الطاهرات أمهات المؤمنين اللهم إلى حضرة أصحاب البدريين والعديين والحندقيين وتبوكيين والخيبريين وسائر الصحابة والكرابة كلهم أجمعين اللهم إلى حضرة كتب الأقطاب ورسل الله الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز اللهم إلى حضرة سلطان العارفين باللباس أحمد الكبير الرفاعي قدس الله سره اللذيذ اللهم إلى حضرة قدوة لنا الشيخ البدوي قدس الله سره اللذيذ اللهم إلى حضرة كتب الأقطاب إبراهيم الدسوقي قدس الله سره اللذيذ اللهم إلى حضرة شيخنا وشيخ مشايخنا في سلسلة القادرية والرفاعية والنقشبندية والشهروردية والشاذلية والحمدانية وسائر أصحاب طرائق المرضية عندك وعند رسولك كلهم يا رب العالمين اللهم افضل علينا وعلى أهالينا وعلى قاربنا وعلى من نويناهم وعلى من حضروا في هذا المجلس العاطر من فيولاتهم وأسرارهم وأنوارهم وبركاتهم في الدين والدنيا والآخرة اللهم إنك على كل شيء قدير وأنت بالإجابة جدير اللهم انصر من نصر دين سيدنا محمد صلى الله عليه وسلم اللهم اجعلنا منهم يا رب العالمين اللهم خذل من خذل دين سيدنا محمد صلى الله عليه وسلم ولا تجعلنا منهم يا رب العالمين اللهم ارنا الحق حقا وارزقنا اتباعه وارنا الباطل باطلا وارزقنا اجتنابه
اللهم ربنا اغفر لنا وارحمنا ولوالدينا ربنا ارحمهم كما ربونا صغارا ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر ذنوبنا يا غافر المذنبين آمين آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين سبحان ربك رب العزة عما يصفون سلام على المرسلين والحمد لله رب العالمين. ഹബീബേ എൻ്റെ കൺകുളിരേ
തബീബേ പൊന്നിളം തളിരേ, ഒരാളുകൾ വീട്ടിടൂ നിധിയേ, സ്വലാത്തുല്ലാ അബദൻ ഖാദിറിയാ ഷാഹ് ബഗ്ദാദി, ഖൗസ് മുഹിയദ്ദീൻ അബദൻ ഖാദിറിയാ ഷാഹ് ബഗ്ദാദി, അബദൻ ഖാദിറിയാ ഷാഹ് ബഗ്ദാദി, വരം തന്ദരുൾ എന്നിൽ സൗരസം പരമതി സകുല സഗുണമണി സദത് മദതിനിധി, ഖൗസ് മുഹിയദ്ദീൻ അബദൻ ഖാദിറിയാ ഷാഹ് ബഗ്ദാദി, അബദൻ ഖാദിറിയാ ഷാഹ് ബഗ്ദാദി. ജീലാലിൽ ഉദിത്തേ ജിഗമെങ്ങും പ്രവഹിത്തേ, ജാലകൾ ഹിദായത്തിൻ കിരണങ്ങൾ ഉദിത്തേ, ജിന്നിൻ സിൻ ജയകൊടി നാട്ടിയ ശക്താ ബഖ്താ മുഖ്താ, ജീലാലിൽ ഉദിത്തേ ജിഗമെങ്ങും പ്രവഹിത്തേ, ജാലകൾ ഹിദായത്തിൽ കിരണങ്ങൾ ഉദിത്തേ, ജീലാലിൽ ഉദിത്തേ ജിഗമെങ്ങും പ്രവഹിത്തേ, ജാലകൾ ഹിദായത്തിൽ കിരണങ്ങൾ ഉദിത്തേ, ജിന്നിൻ സിൽ ജയ കുടി നാട്ടിയ ശത്താ ബത്ത മുത്താ സത്താ സത്യത്താല കുടി മുടി നന്ദ ദന്ത നന്ദ മകന്ത് നിറയുന്നു അന്തിര ചന്ദ്ര സുന്ദരമാകിയ, ഔസ് മുഹിയദ്ദീൻ അബദൻ ഖാദിറിയാ ഷാഹ് ബഗ്ദാദി, അബദൻ ഖാദിറിയാ ഷാഹ് ബഗ്ദാദി, വരം തന്ദരുൾ എന്നിൽ സൗരസം പരമതി സകുല സഗുണമണി സദത് മദതിനിധി, ഔസ് മുഹിയദ്ദീൻ അബദൻ ഖാദിറിയാ ഷാഹ് ബഗ്ദാദി, അബദൻ ഖാദിറിയാ ഷാഹ് ബഗ്ദാദി. ജലദീൽ മറിന്തുള്ള സഫീനത്തും ജനത്തെ, ജലജന്തുക്കൾ ഭുജിത്തെ പിറകയാളിത്തെ, ജലദീൻ റുഹോടെത്തിച്ചുള്ളൊരു ശക്താ വക്താ മുഖ്താ, ജലദിയിൽ മറിന്തുള്ള സഫീനത്തുൽ ജനത്തെ, ജലജന്തുക്കൾ പൂജിത്തെ പിറകയാൽ വിളിത്തേ, ജലദിയിൽ മറിന്തുള്ള സഫീനത്തുൽ ജനത്തെ, ജലജന്തുക്കൾ പൂജിത്തെ പിറകയാൽ വിളിത്തേ, ജലദിയിൽ റൂഹോടെത്തിച്ചുള്ളൊരു സത്താ മുത്താ സത്താ സത്യത്താല കുടിയുമുടി ദന്താദന്തു മുഖന്ത് നിറയുന്നു അന്തിര ചന്ദ്ര സുന്ദരമാകിയ, ഔസ് മുഹിയദ്ദീൻ അബദൻ ഖാദിറിയാ ഷാഹ് ബഗ്ദാദി, അബദൻ ഖാദിറിയാ ഷാഹ് ബഗ്ദാദി. ഇൻഷാ അല്ലാഹ് നമ്മുടെ മുഹിയദ്ദീൻ റാത്തിബ് ആരംഭിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ഖുതുബിയത്ത് ചൊല്ലി, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, വ്യാഴാഴ്ച രാത്രി
എല്ലാ വെള്ളിയാഴ്ച രാവിലെ നമ്മൾ പറഞ്ഞത് മുഹിദ്ദീൻ റാത്തിബായിരുന്നു. എല്ലാ തിങ്കളാഴ്ച രാവിലും ഖുതുബിയ്യത്തുമാണ്, രണ്ടും അഴുസുല്ലാമിന്റെ മദദ് തന്നെയാണ്. എല്ലാവരും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിന് കുളിർമയേകുന്ന, മനസ്സിന് തട്ടുന്ന അഴുസുല്ലാമിന്റെ നല്ലൊരു മദഹ് നിങ്ങളിപ്പോൾ കേട്ടു. അൽഹംദുലില്ലാ. ഇതുപോലെ നമുക്ക് എല്ലാ ആഴ്ചയിലും ഇതുപോലെ വലിയ ഭംഗിയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദഹുകളും അതുപോലെ മറ്റു മഹാന്മാരുടെ ചരിത്രങ്ങളും ഒക്കെ ഇൻഷാല്ലാ നമുക്ക് ഇതിൽ കൂടി പറയണം. അത് കേട്ട് ആസ്വദിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരുപാട് ആളുകൾ കഴിഞ്ഞ ഞായറാഴ്ചയിലുള്ള ഖുതുബിയ്യത്ത് കേട്ട് ഒരുപാട് സന്തോഷം പറഞ്ഞവരുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സങ്കടം പറഞ്ഞവരുമുണ്ട്. സങ്കടം പറഞ്ഞവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരെല്ലാം എന്നോട് ആവശ്യപ്പെട്ടത്, ഉസ്താദ് ഈ പരിപാടി എന്നോ തുടങ്ങേണ്ടി ആയിരുന്നു, കൊറേ വഴുകിപ്പോയി ഉസ്താദ്, അവിടുത്തെ മജ്ലിസിൽ ഞങ്ങൾ എല്ലാ മാസവും പങ്കെടുത്തിരുന്നവരാണ്, ഈ കോവിഡിന്റെ പ്രശ്നം കാരണം അതിൽ പങ്കെടുക്കാത്തതിന്റെ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് വളരെ അധികമാണ് എന്ന് പറഞ്ഞ ഒരുപാട് ഉമ്മമാര്, സഹോദരിമാർ, സഹോദരന്മാർ, ഇങ്ങനെ പലരും വിഷമം പറഞ്ഞവരും, അതുപോലെ തന്നെ മൊബൈലുകളിൽ നെറ്റില്ലാത്തതിന്റെ പ്രശ്നവും, വീടുകളിൽ നെറ്റ് വളരെ കുറവാണ് ഉസ്താദെ, കിട്ടാത്തൊരവസ്ഥയിലാണുള്ളത്, പിന്നെ കുട്ടികളുടെ പഠനവും കാര്യവുമായിട്ട് കുട്ടികൾ അതിൽ കളിച്ചും മറ്റും വൈകുന്നേര സമയമാകുമ്പോഴേക്കും നെറ്റ് മുഴുവൻ കഴിഞ്ഞു, ഇങ്ങനെ കേൾക്കാൻ പറ്റാത്തൊരവസ്ഥ. മറ്റു ചിലർ ഞങ്ങൾ തൊട്ടടുത്തുള്ള അയൽവാസികളായ വീട്ടിൽ പോയി, അവിടെ ചെന്ന് ഞങ്ങൾ കൂട്ടമായിരുന്ന് ഖുതുബിയ്യത്തിൽ പങ്കെടുത്തു ഉസ്താദെ എന്ന് പറഞ്ഞവർ, അതുപോലെ തന്നെ മറ്റു ചില ആളുകൾ ചില അനുഭവങ്ങൾ പറഞ്ഞത്. ഒരു സഹോദരി വിളിച്ചു പറയുന്നത് എന്താണെന്നറിയുമോ? കഴിഞ്ഞ ഖുതുബിയ്യത്തിൽ ഉസ്താദെ ഞാൻ അത് കഴിയുന്നത് വരെ, അതിന്റെ ദുആ പൂർത്തിയാകുന്നത് വരെ ഞാൻ പങ്കെടുത്തു. അൽഹംദുലില്ലാഹ്, വളരെ റാഹത്തായി. എന്റെ മകളുടെ പ്രസവം കഴിഞ്ഞിട്ട് 67 ദിവസമായി ഇന്നേക്ക്. ഹോസ്പിറ്റലിൽ നിന്ന് എന്റെ മകളെ കൊണ്ടുവന്ന് ഏകദേശം 4-5 ദിവസം മാത്രമാണ് എന്റെ മോള് അർദ്ധരാത്രിയിൽ സുഖമായി കിടന്നുറങ്ങിയിട്ടുള്ളത്. പ്രസവിച്ച് 11 അന്ന് തുടങ്ങിയതാണ്, രാത്രി കിടന്നുറങ്ങിയാൽ എണീറ്റ് നടക്കുകയും അതുപോലെ തന്നെ മനസ്സിന് ഒരു ബേജാറ്, ഒരു വെപ്രാളം, ഒരു പൊറുതികേട്, ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഞാനും എന്റെ മകളും എന്റെ കുട്ടികളും എല്ലാവരും കൂടി ആ മജ്‌ലിസിൽ പങ്കെടുക്കുകയും അതിൽ വെള്ളം വെച്ച് കുടിക്കുകയും ചെയ്തു. ഇൻഷാ അല്ലാഹ് ഇതുവരെ പിന്നെ പ്രോബ്ലം ഉണ്ടായിട്ടില്ല, പ്രശ്നമുണ്ടായിട്ടില്ല, സുഖമായി കിടന്നുറങ്ങിയിട്ടുണ്ട് ഉസ്താദെ എന്ന് പറഞ്ഞ് സന്തോഷം പറഞ്ഞവർ. മറ്റൊരു സഹോദരൻ വിളിച്ചു പറഞ്ഞു, ഉസ്താദെ എന്റെ കാലിൽ വലിയൊരു കുരു ഉണ്ടായിരുന്നു, ഒരു മുഴ. ഷുഗർ ഹൈ ലെവലിലാണ് എനിക്കുള്ളത്, 400-500 ഒക്കെ അപ്പുറമാണ് ഷുഗർ. അത് കാരണത്താൽ ഡോക്ടർമാർ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ആ മുറി, അതിന്റെ പഴുപ്പ്, അതിന്റെ ഉള്ളിലെ നീര് കുത്തിയെടുക്കണം, അത് പൊട്ടിക്കണം, അതല്ലാതെ യാതൊരു നിവൃത്തിയുമില്ല, അതിന് ഷുഗർ നോർമലായാൽ മാത്രമേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ് 2 ഞാൻ ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്ന ആളാണ്. ഇനി ഞാൻ ചൊവ്വാഴ്ചകൾക്കാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ആ ഖുതുബിയ്യത്തിൽ എന്റെ ഉദ്ദേശം ഉസ്താദെ ചൊവ്വാഴ്ചയെങ്കിലും എനിക്ക് എന്റെ ഈ സർജറി നടക്കണം എന്നായിരുന്നു. അൽഹംദുലില്ലാ,
ഞാൻ അതിൽ വെച്ച് വെള്ളം വെച്ച് കുടിക്കുകയും എന്റെ കാലിലൊഴിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അൽഹംദുലില്ലാ നേരം പുലരുമ്പോഴേക്ക് ഞാൻ കിടക്കുന്ന എന്റെ ബെറ്റിൽ വെച്ച് തന്നെ ആ കുരു പൊട്ടി അതിന്റെ ചെലവും അതിന്റെ നീരുമെല്ലാം പുറത്തേക്ക് വന്നു എന്ന് ആ സഹോദരൻ സന്തോഷ വാർത്ത അറിയിക്കുകയാണ് അൽഹംദുലില്ലാ. ഇങ്ങനെ പല പല ഉമ്മമാരും അനുഭവങ്ങൾ പങ്കുവെച്ചവരുണ്ട്. ചില ഉമ്മമാർ നമ്മുടെ കുത്തുബിയത്തിലും മജ്ലിസിലും പങ്കെടുത്ത ഉസ്താദെ മറ്റുള്ള മജ്ലിസുകളെക്കാളൊക്കെ ഇതിൽ പങ്കെടുത്തപ്പോൾ പൊട്ടിക്കരഞ്ഞ് മനസ്സ് പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ട്, കണ്ണിൽ നിന്ന് വെള്ളം വന്നു പോയി ഉസ്താദെ എന്ന് പറഞ്ഞവർ റസൂലുള്ളാഹി ആത്മാർത്ഥമായി നമ്മളങ്ങ് മൊഹബത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും റസൂലുള്ളാഹി നമ്മളെ കൈവിടൂല. അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കിടാവാണല്ലോ ഖുതുബുൽ കിതാബ് റസൂലുള്ളാഹി ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദസല്ലാഹു സർഹുൽ അസീസ് തങ്ങളെ ഒരിക്കലും നമ്മളെ കൈവിടൂല. അല്ലാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ മുരീദന്മാരിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അതുകൊണ്ടല്ലേ അവിടുത്തെ മുഹിയുദ്ദീൻ മാലിയിൽ പറഞ്ഞത് എന്നെ പീഡിച്ചവർ ഏതും പേടിക്കണ്ട, എന്നെ പീഡിച്ചോർക്ക് ഞാൻ കാവല്യോവർ. റസൂലുള്ളാഹി മുഹിയുദ്ദീൻ ശൈഖിന് ആരമെങ്കിലും അങ്ങ് പിടിച്ചാൽ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി അങ്ങ് ആത്മാർത്ഥമായി മൊഹബ്ബത്ത് വെച്ചാൽ അതേ അവിടുത്തെ മുഹിയുദ്ദീൻ മാല പാടിയാൽ അതേ അവിടുത്തെ കുത്തുബിയത്ത് ചൊല്ലിയാൽ അതേ അവിടുത്തെ റസൂലുള്ളാഹി മുഹിയുദ്ദീൻ ശൈഖിന്റെ പേരിലുള്ള ആ മുഹിയുദ്ദീൻ മൗലിദ് മുഹിയുദ്ദീൻ റാത്തിബ് അതേ അവിടുത്തെ പേരിലൊരു ഫാത്തിഹ ഓതിയാൽ അതേ അവിടുത്തെ പേരിലൊരു യാസീൻ ഓതിയാൽ ഒരിക്കലും റസൂലുള്ളാഹി മുഹിയുദ്ദീൻ ശൈഖ് അവിടെ നിന്ന് കൈവെടിയൂല. ആ റസൂലുള്ളാഹിന് അങ്ങേയറ്റം അങ്ങ് മൊഹബ്ബത്ത് വെക്കണം. അതുകൊണ്ടല്ലേ നമ്മൾ വീഴാൻ പോകുന്ന സമയത്ത് റസൂലുള്ളാഹിനെ വിളിക്കുന്നത്. ആ റസൂലുള്ളാഹി വലിയ കറാമത്തിന്റെ ഉടമയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ മദദ് നമുക്ക് നൽകുമാറാവട്ടെ. അർഹമുർ റഹീമായ റബ്ബേ റസൂലുള്ളാഹിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ കൽബ് നീ നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളെ ഹൃദയം നീ ശുദ്ധിയാക്കി തരണേ റഹ്മാനേ, ഞങ്ങളെ ഈ മജ്ലിസ് നീ സ്വീകരിക്കണം അല്ലാ. ഒരുപാട് ഉമ്മമാര്, ഒരുപാട് സഹോദരിമാര്, ഒരുപാട് ചെറുപ്പക്കാര്, ഒരുപാട് ഉപ്പമാര് റബ്ബേ ഈ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. മെസ്സേജായും വാട്സപ്പിലൂടെയും അതുപോലെ തന്നെ കമന്റിലൂടെയും റബ്ബേ പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാ അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണം അല്ലാ. ഉസ്താദേ എന്റെ ഭർത്താവ് വിദേശത്താണ്, വെന്റിലേറ്ററിലാണ്, കൊറോണയാണ്, അതേ എനിക്ക് രണ്ട് മക്കളാ, ഉസ്താദേ എന്ന് ദുആ ചെയ്യണം എന്ന് പറഞ്ഞു. അല്ലാ നീ അജിലായ ശിഫ നൽകണം അല്ലാ. മറ്റൊരു സഹോദരി ഉമ്മ വിളിച്ചു പറയുന്നു, ഉസ്താദേ അതേ എന്റെ മരുമകൻ ഇന്നലെ ഗൾഫിൽ വെച്ച് വിദേശത്ത് വെച്ചിട്ട് അജിമാൽ വെച്ച് രണ്ടു ദിവസം മുമ്പ് മരണപ്പെട്ടു, കൊറോണയായിരുന്നു. പടച്ചവനെ ആ മകൾക്ക് കുഞ്ഞു പൈതങ്ങളാണ്. അല്ലാ കുടുംബത്തിന് നീ ക്ഷമ നൽകണം അല്ലാ, ഹിമ്മത്ത് നൽകണം അല്ലാ, ക്ഷമിക്കാനുള്ള കഴിവ് കൊടുക്കണം അല്ലാ. ആ സഹോദരൻ നീ പുറത്തു കൊടുക്കണേ റഹ്മാന്. അതുപോലെ മാരകമായ രോഗങ്ങളെ കൊണ്ട് റബ്ബേ വിഷമിക്കുന്നവരുണ്ട്, ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. റബ്ബേ നീ സലാമത്ത് നൽകണം അല്ലാ. സ്വാലിഹീങ്ങളായ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്, സുഖപ്രസവത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്, ശരീരത്തിൽ ആകെ സകലം നീരാണ് ഉസ്താദേ വേദനയാണെന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും അജിലായ ശിഫ നൽകണം അല്ലാ. മക്കളില്ലാത്തവർക്ക് ഖുർറത്തു ഐനായ മക്കളെ കൊടുക്കണം അല്ലാ. ഞങ്ങളെ ദുആഇനെ നീ സ്വീകരിക്കണം റബ്ബേ. ഈ നൂറേ ബഅദാദി കുടുംബത്തിൽ പങ്കെടുത്ത് ആരെല്ലാം ഈ മജ്ലിസിൽ പങ്കെടുത്തിട്ടുണ്ടോ റബ്ബേ അവർക്ക് ഖൈറല്ലാത്ത ഷെറൊന്നും നീ എഴുതി വെക്കരുത് അല്ലാ. ഖൈറ് നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുത്തതിന്റെ ആ പവിത്രത നീ മനസ്സിലാക്കി കൊടുക്കണേ റഹ്മാനെ. അവർക്ക് സന്തോഷം നൽകണേ അല്ലാ.
നമ്മുടെ മൈദ്യറാത്തിലേക്ക് അടക്കുകയാണ്. ചെറിയ രൂപത്തിൽ കുറേശ്ശെ ദിക്കറ് ചെല്ലാം. ദിക്കറ് ചെല്ലാനെങ്കിലൊക്കെ ശരിക്കും 111 ചെല്ലണം. അത്രയൊന്നും ഇല്ലെങ്കിലും നമ്മൾ കുറച്ച് ചൊല്ലി ഇൻഷാ അല്ലാഹ് വേറെയും ഒരുപാട് മജ്ലിസ് നമുക്ക് കേൾക്കാനുണ്ട്. അതുപോലെ തന്നെ ഇൽമിന്റെ മജ്ലിസുകളും സലാത്തിന്റെ മജ്ലിസുകളൊക്കെ ഇപ്പൊ ഗ്രൂപ്പിലും ഓൺലൈനിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ നടക്കുകയാണ്. എല്ലാം നല്ല മജ്ലിസാണ്, എല്ലാം നിങ്ങൾ കേൾക്കണം. അൽഹംദുലില്ലാഹ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നമുക്ക് നേരിട്ട് പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മജ്ലിസെങ്കിലും നമുക്ക് കിട്ടിയല്ലോ, അതാണ് നമ്മളെപ്പോഴും സന്തോഷിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഈ മജ്ലിസ് വേറൊരു ചിന്തയും നമുക്കില്ല. ഇവിടെ വരുന്ന ആളുകൾക്കും ഇതിൽ പങ്കിടുന്ന ആളുകൾക്കും അതുകൊണ്ട് ഗുണം കിട്ടണമെന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ലത് കേൾക്കാനും നല്ലത് പറയാനും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ ചൊല്ലുന്നതനുസരിച്ച് നിങ്ങളും ചൊല്ലാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ദക്കറഹു ദാകിറൂന വഅഫ ലഹ ദിക്രിൽ ഗാഫിലൂൻ. أستغفر الله ربي من كل ذنب وأتوب إليه. أستغفر الله ربي من كل ذنب وأتوب إليه. أستغفر الله ربي من كل ذنب وأتوب إليه. أستغفر الله ربي من كل ذنب واتوب اليه. استغفر الله ربي من كل ذنب واتوب اليه. استغفر الله ربي من كل ذنب واتوب اليه. سبحان الله والحمد لله ولا اله الا الله والله اكبر ولا حول ولا قوة إلا بالله العلي العظيم. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم. سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم. اذكروني أذكركم اذكروني أذكركم واشكروا لي ولا تكفرون. وإذا سألك عبادي عني فإني قريب أجيب دعوة الداع إذا دعاني فليستجيبوا لي وليؤمنوا بي لعلهم يرشدون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. ألف لام ميم. الله لا إله إلا هو الحي القيوم. نزل عليك الكتاب بالحق مصدقا لما بين يديه وأنزل التوراة والإنجيل من قبل هدى للناس وأنزل الفرقان. إن الذين كفروا بآيات الله لهم عذاب شديد والله عزيز ذو انتقام. شهد الله أنه لا إله إلا هو الملائكة وأولو العلم قائما بالقسط لا إله إلا هو العزيز الحكيم. إن الدين عند الله الإسلام وما محمد إلا رسول قد خلت من قبله الرسل أفإن مات أو قتل انقلبتم على عقابكم ومن ينقلب على عقبيه فلن يضر الله شيئا وسيجزي الله الشاكرين. ثم توبوا إليه ربي إن
ان ربي قريب مجيب هو الحي لا اله الا هو فادعه المخلصين له الدين الحمد لله رب العالمين എല്ലാവരും ചൊല്ല ഫലം മന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹു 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 ഇല്ലല്ലാഹു ലാ ഇലാഹ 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 ഇല്ലല്ലാഹു ഇല്ലല്ലാഹു ലാ ഇലാഹ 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 ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹാ നഹ്യാ വലിയാ നമൂതു വഅലൈഹാ നുബ്അസു ഇൻഷാ അല്ലാഹു ബിആമിനീൻ അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി
അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ അല്ലാഹു ഹാളിരി അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി അല്ലാഹു മഈ الهادي انت الحق ليس الهادي الا هو انت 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 الهادي انت الحق ليس الهادي الا هو ها هو هي حي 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 إلهي أنت مقصودي الله مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودنا الله مطلوبنا إلهي أنت مقصودنا ورضاك مطلوبنا قل حاجاتنا يا قاضي الحاجات اللهم حصل مرادنا آمين يا محصل المراد
محسن المرادنا يا محسن المرادا اللهم اشفي امراضنا امين اللهم اشفي امراضنا امين اللهم اشفي امراضنا امين يا شافي الامراض اللهم اشفي امراضنا يا شافع الأمراض واغفر بلياتنا آمين يا دافع البليات اللهم ادفع بلياتنا يا دافع البليات ادفع مصيباتنا يا دافع المصيبات اللهم ادفع آفاتنا آمين يا دافع الآفات اللهم ادفع آفاتنا يا دافع الآفات دمر أعداءنا وأعداءك وأعداء الدين اللهم افتح لنا أبواب كل خير اللهم افتح لنا أبواب كل خير اللهم اغفر ذنوبنا يا غافر المذنبين يا حنان يا ديان يا سبحان يا حنان يا منان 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 يا ديان يا سبحان سبحان يا حنان يا منان يا ديان يا سبحان يا حنان يا منان يا ديان يا سبحان سبحان ربك رب العزة عما يصفون سلام على المرسلين والحمد لله رب العالمين يا عليم يا كبير يا حكيم يا قدير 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 يا حكيم يا قدير يا عليم يا كبير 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 يا حكيم يا قدير
യാ അലീമോ യാ കബീറും യാ ഹക്കീമോ യാ ഖദീർ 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 ربك رب العزة عما يصفون سلام على المرسلين والحمد لله رب العالمين يا سميع يا بصير يا لطيف يا خبير സമീഉ യാ ബസീറു യാ ലതീഫു യാ ഖബീർ യാ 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 സമീഉ യാ ബസീറു യാ ലതീഫു യാ خبير يا سميع يا بصير يا لطيف يا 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 خبير يا فتاح يا رزاق يا كريم يا وهاب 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 سلم سبحان ربك رب العزة عما يصفون سلام على المرسلين والحمد لله رب العالمين يا عزيز يا غفار يا جليل يا جبار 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 يا رفيع يا بديع يا هادي يا رشيد يا رفيع يا بديع يا هادي يا رشيد يا رفيع
യാ ബദീഉ യാ ഹാദി യാ റശീദ് യാ റഫീഉ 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 യാ ബദീഉ യാ ഹാദി യാ റശീദ് ശഹീദു യാ റഖീബു യാ നസ്റു യാ മതീൻ യാ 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 അഹദു യാ സമദു യാ ബിത്രു യാ മൗലാ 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 യാ
അഹദു യാ സമദു യാ വിത്രു യാ മൗല യാ അഹദു യാ സമദു യാ വിത്രു യാ മൗല യാ അഹദു യാ സമദു യാ വിത്രു യാ മൗല യാ ഹയ്യു യാ ഖയ്യു യാ ദാഇമു യാ അല്ലാ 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 യാ ഹയ്യു യാ ദാഇമു യാ അല്ലാ യാ ഹയ്യു യാ ഖയ്യു യാ ദാഇമു യാ അല്ലാ യാ ദാഇമു യാ ദാഇമു യാ ഹൂ യാ ദാഇമു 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 യാ ദാഇമു യാ ദാഇമു യാ ദാഇമു യാ ദാഇമു യാ ദാഇമു യാ ഹൂ യാ ദാഇമു യാ ദാഇമു യാ ഹൂ യാ ദാഇമു ഹൂ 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 യാ മൻ ഹൂ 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 യാമൻ ഹോ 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 യാമൻ ഹോ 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 യാമൻ ഹോ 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 Allah Allah Allahu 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 Allah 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 Allahu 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 Allah Illa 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 Allah
الله الا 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 الا الله الا الله الا الله Hu Allah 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 Hu يا الله يا لطيف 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 يا يا كريم يا باقي يا رحيم أنت الله اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودنا رضاك مطلوبنا إلهي أنت مقصودنا ورضاك مطلوبنا بحاجاتنا آمين يا قاضي الحاجات اللهم اقض حاجاتنا
يا قاضي الحاجات اللهم حسن مرادنا آمين يا محسن المراد اللهم حسن مرادنا يا محسن المراد بلياتنا يا دافع البليات اللهم ادفع مصيباتنا آمين يا دافع المصيبات اللهم ادفع مصيباتنا يا دافع المصيبات اللهم انصرنا آمين يا خير الناصرين اللهم انصرنا يا خير الناصرين اللهم ارزقنا آمين يا خير الرازقين اللهم ارزقنا يا خير الرازقين اللهم ارحمنا يا راحم المساكين لا نيدوان കുറ്റങ്ങൾ എല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ പതിരീകളാൽ തുണ റബ്ബന لا اله الا الله لا اله الا الله محمد رسول الله اكرم صلاتم ستمل سيد خشوعم ستمل ستاي ايمان الذي بدريغلال تنا ربنا لا اله الا الله لا اله الا الله لا اله الا الله محمد رسول الله കടവീടി സന്തോഷിക്കുവാൻ കുടുംബങ്ങളിൽ കുണം ചെയ്യുവാൻ ഖൈറായ പാതയിൽ നീങ്ങുവാൻ ബദിരീങ്ങളാൽ തുണ റബ്ബന لا اله الا الله لا اله الا الله لا اله الا الله محمد رسول الله ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലി അതൊക്കെയും പതിരീങ്ങളെ ബർക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബന لا اله الا الله لا اله الا الله محمد رسول الله لا بلال مافتم ഇടങ്ങാറുകൾ മുസീബത്തും പതിരീങ്ങളെ ബർക്കത്തിനാൽ നമ്മെ കാക്കണം യാ റബ്ബന ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ് സൂര്യയും മറ്റുള്ള ദീനമടങ്ങളും പതിരീങ്ങളെ ബർക്കത്തിനാൽ
ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ശരം പ്രമേഗം സുഗറദും അറ്റാക്കി ക്യാൻസർ മുഴുവനും, ശിഫ തന്ന ദീർഘായുസ്സിനും പതിരീകളാൽ തുണറപ്പനാ. ലാ ഇലാഹ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും, പ്രസവത്തിലെ എളുപ്പത്തിനും പതിരീകളാൽ തുണറപ്പനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അറിഞ്ഞും ഒളിഞ്ഞും ചെയ്തു പോയി കൂമ്പാരമേറും തെറ്റുകൾ, മാഫില്ല ഞങ്ങളിലെങ്കിലേ ഈ ബാലവിക്കുമോ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ചെയ്ത നന്മ ഓർത്തിടാൻ, നിന്നോട് നന്ദി ചെയ്തിടാൻ, നബിമുത്തിനെ ഒന്ന് കാണുവാൻ തൗഫീഖ് തായ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. മൗതദ് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരല്ലവീൻ അവനാട്ടുവാൻ പതിരീകളാൽ തുണറപ്പനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഇൻഷാല്ലാ ഇനി ദുആ ചെയ്യാൻ പോവാണ്. ഇൻഷാല്ലാ അപ്പോ എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം. 10 മിനിറ്റ് ഒഴുകിയാലും വെള്ളിയാഴ്ച രാവാണ് വലിയ മഹത്വം കിട്ടുന്ന പവിത്രമായ ദിവസമാണ്. ആത്മാർത്ഥമായി കൊണ്ട് എല്ലാവരും ഇൻഷാല്ലാ ദുആ ചെയ്യണം. ഒരുപാട് ആളുകൾ മെസ്സേജിൽ കൂടിയും മറ്റും ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. ഇൻഷാല്ലാ അവർക്ക് എല്ലാവർക്കും വേണ്ടി നമുക്ക് ദുആ ചെയ്യണം. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവർക്ക് വേണ്ടി ഇൻഷാല്ലാ നമുക്ക് ദുആ ചെയ്യണം. അടുത്ത തവണ മുതൽ ഇൻഷാല്ലാ മരണപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് കുറച്ച് ദിക്റും കൂടി നമുക്ക് ചൊല്ലണം. നമ്മുടെ ഈ ബഅദാദ് കുടുംബത്തിൽ ഇതിൽ പങ്കെടുക്കുന്ന, ഇതിൽ ഈ മജ്ലിസിൽ ആത്മാർത്ഥമായി മജ്ലിസിനെ മഹബ്ബത്ത് വെക്കുന്ന ആരിൽ നിന്ന് മരണപ്പെട്ടിട്ടുണ്ടെങ്കിലും അവർക്ക് ഇൻഷാല്ലാ ഇവിടേക്ക് വിളിച്ചറിയിക്കാം. അവർക്ക് വേണ്ടി ഇൻഷാല്ലാ പ്രത്യേകം ദിക്റ് ചൊല്ലി, തഹ്ലീൽ ചൊല്ലി ഇൻഷാല്ലാ ദുആ ചെയ്യും. ഒരുപാട് ആളുകൾ നമ്മോട് വിട പറഞ്ഞവരുണ്ട്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമ്മുടെ മാതാപിതാക്കള്, നമ്മുടെ ഉസ്താദുമാര്, ജ്യേഷ്ഠാനുജന്മാര്, സഹോദര സഹോദരിമാര്, അയൽവാസികള്, നമുക്ക് ഭക്ഷണം തന്നവര്, എളാപ്പ, മൂത്താപ്പ, മൂത്തമ്മ, അമ്മായി, വല്യമ്മ, വല്യപ്പ, ഇങ്ങനെ നമ്മുടെ പരമ്പരയിൽപ്പെട്ട പലരും ഇന്ന് ഖബറിലാണ്. ചില ആളുകളുടെ ഭർത്താക്കന്മാർ, ചിലരുടെ ഭാര്യമാര്, ഇങ്ങനെ നമ്മിൽ നിന്ന് വേണ്ടപ്പെട്ട പലരും ഇന്ന് ഖബറിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ബർസഖിയായ ജീവിതം റാഹത്തിലും സന്തോഷത്തിലും ആക്കി കൊടുക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാ ദുആ ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ഇൻഷാ അല്ലാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നമ്മൾ തവക്കുലാക്കുക, അങ്ങോട്ട് നമ്മുടെ ഖൽബ് നമ്മൾ തിരിക്കുക. ഇൻഷാ അല്ലാ ദുആക്ക് ഇജാബത്ത് കിട്ടും.
As-salatu as-salamu alayka ya Rasulallah. As-salatu was-salamu alayka ya Habiballah. As-salatu was-salamu alayka ya As-salatu was-salamu alayka ya Habiballah. Adiyawal maydarai pa Dichuwe cha muhammada Badrilum bad lingidum nore Kanovan vidi As-salatu was-salamu alayka ya Rasulallah As-salatu was-salamu alayka ya Habiballah Abhumikyo midi doshi gedai Varnidunga nyangede Pubahadiyya Rasulullahde Kavalege Rabbana Salatu wassalamu alayka ya Rasulullah As-salatu Rasulullahde kavalege Rabbana As-salatu was-salamu alayka ya Rasulullah As-salatu was-salamu alayka ya Qabarinnullil eganai kaniyumbol Karunyava Rasulullahde Kavahelegene Rabbana As-salatu was-salamu alayka ya Rasulullah As-salatu was-salamu alayka ya Habiballah Nafsi nafsi inne kelunna vididamam divasamil Subarshagalam Rasulullahde kavalegene Rabbana As-salatu was-salamu alayka ya Rasulullah As-salatu was-salamu alayka ya Rasulullahde kavalege Rabbana As-salatu was-salamu alayka ya Rasulullah As-salatu was-salamu alayka ya Habiballah Sirat-e
പാല മിന്നൽ വേഗമിൽ കടന്നു പോകുവാൻ ഞങ്ങളെ കാരുണ്യവാൻ റസൂലുള്ളാന്റെ തുണയേകണേ റബ്ബനാ സ്വലാത്തു വസ്സലാമു തങ്ങേലിൽ നുകരുവാ സ്വാഹിബുല സ്വരന്ത തുണയേകണേ റബ്ബനാ സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ അസ്സലാത്തു സ്വർഗമില്ലി ഞങ്ങളെ തീരത്താഹ തൻ കാവലോടെ കടത്തിയിടണേ റബ്ബനാ സ്വലാത്തു വസ്സലാമു സ്സലാമു അലൈക യാ ഹബീബല്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. സാധാരണ ഞാൻ പറയും പോലെ തന്നെ നമുക്ക് എപ്പോ ഇവിടെ ദുആ ചെയ്യുമ്പോഴും അസ്മാൽ ഹസ്ന സ്വല്ലാതെ ദുആ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അസ്മാൽ ഹുസ്നയും താജ് സ്വലാത്തും നാരിയത്ത് സ്വലാത്തും തിബ്ബ് സ്വലാത്തും സ്വലാത്തുൽ ഫാത്തിഹയും നമുക്ക് ചൊല്ലി ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യണം. എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയുക. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ മജ്ലിസിൽ വെള്ളം വെച്ചവരുണ്ട്, അതുപോലെ തന്നെ തേനി വെച്ചവരുണ്ട്. കുട്ടികൾക്ക് ഇൽമ് പഠിയണം ഉസ്താദെ എന്ന് പറഞ്ഞ് പേന വെച്ചവരുണ്ട്. ആ പേന കൊണ്ട് എഴുതുമ്പോൾ അതിൻ്റെ മഹത്വം കൊണ്ട് അവർക്ക് എത്രയും പെട്ടെന്ന് അവർ പഠിക്കുന്ന ഇൽമ് അവരുടെ മെമ്മറിയിലേക്ക് കയറണം ഉസ്താദെ എന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ മജ്ലിസിൽ നമ്മുടെ നൂറെ ബഅദാദ് എന്ന് പറയുന്ന ഈ കുടുംബത്തിൽ ഈ മജ്ലിസിൽ തേന് വെച്ച വെള്ളം വെച്ച പേന വെച്ച ആരെല്ലാമുണ്ട്, എന്ത് ഉദ്ദേശം വെച്ചാണ് അവർ വെച്ചതെങ്കിൽ അല്ലാഹു അവരുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും അല്ലാഹു സഫലീകരിച്ചു കൊടുക്കുമാറാവട്ടെ. ഔസുല്ലാഹിന്റെ മരുന്നായി ആ വെള്ളവും തേനും അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് അതിനുള്ള മരുന്നാക്കി കൊടുക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാണ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദ യുവാഫി നഅമഹു വൈകാഫി മസ്ജീദ അല്ലാഹുമ്മ സല്ലി വസല്ലി മബാരിക അലാ റസൂലിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. യാ അല്ലാഹ് യാ റഹ്മാൻ യാ റഹീം യാ മലിക് യാ ഖുദ്ദൂസ് യാ സലാം യാ മുഅ്മിൻ യാ മുഹൈമിൻ യാ അസീസ് യാ ജബ്ബാർ യാ മുതകബ്ബിർ യാ ഖാലിഖ് يا بارئ يا مصدر يا غفار يا قهار يا وهاب يا رزاق
يا فتاح يا عليم يا عظيم يا قابض يا باسط يا خافض يا رافع يا معز يا مذل يا سميع يا بصير يا حكم يا عدل يا لطيف يا خبير يا عليم يا عظيم يا غفور يا شكور يا علي يا كبير يا حفيظ يا مقيت يا حسيب يا جليل يا كريم يا رقيب يا مجيب يا واسع يا حكيم يا ودود يا مجيد يا باعث يا شهيد يا حق يا وكيل يا قوي يا متين يا ولي يا حميد يا محسن يا مبدئ يا معيد يا محيي يا مميت يا حي يا قيوم يا واجد يا ماجد يا واحد يا احد يا صمد يا قادر يا مقتدر يا مقدم يا مؤخر يا اول يا اخر يا ظاهر يا باطن يا والي يا متعالي يا بر يا تواب يا منتقم يا عفو يا رؤوف يا مالك الملك يا ذا الجلال والاكرام يا مقسط يا جامع يا غني يا معني يا مانع يا ضار يا نافع يا نور يا هادي يا بديع يا باقي يا وارث يا رشيد يا صبور يا الله برحمة الله المنان رب تمم بالخير والسعادة اللهم ادخلنا في زمرة الأولياء والمتقين اللهم لا تضيع دعاءنا بمحض فضلك الكريم اللهم سلمنا من آفات الدنيا وعذاب الآخرة لا إله إلا الله الموجود في كل زمان لا إله إلا الله المعروف بكل إحسان لا إله إلا الله المعبود بكل مكان لا إله إلا الله المذكور بكل لسان لا إله إلا الله كل يوم هو في شأن لا إله إلا الله الأمان الأمان من زوال الإيمان ومن شر الشيطان ومن ظلم سلطان يا قديم الإحسان يا غفور يا غفار اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الروائب وحسن الخواتم ويستسقى العمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل على سيدنا محمد الفاتح لما علق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراط مستقيم وعلى آله وصحبه وقدره ومقداره العظيم اللهم صل على سيدنا محمد وعلى آل سيدنا محمد صاحب التاج والمعراج والبراك والعلم دافع البلاء والوباء والقحط والمرض والألم اسمه مكتوب مرفوع مصفو منقوص في اللوح والقلم سيد الأربي واللجم اسمه مقدس معطر مطهر منبر في البيت والحرم شمس اللها بدر الدجا صدر الهدى نور الهدى كهف الورى مصباح الظلم جميل الشيم شفيع اللمم صاحب الجود والكرم والله عاصمه وجبريل خادمه والبراق مركبه والمعراج سفره وصدرة المنتهى مقامه وقاب قوسين مطلوبه والمطلوب مقصوده والمقصود موجوده سيد المرسلين خاتم النبيين شفيع المذنبين أنيس الغريبين رحمة للعالمين راحة للعاشقين مراد المستاقين شمس العارفين سراج السالكين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي الحرمين إمام القبلتين وسيرتنا في الدارين صاحب قاب قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولى الثقلين أبي القاسم سيدنا محمد بن عبد الله نور من نور الله يا أيها المستاقون بنور جماله صلوا عليه وآله وصحبه وسلموا تسليما أرحم الراحما يا الملك الجبار يا الله نغل أي مدرس ني قبولا كرم الله ني سويقر كرم الله دعاك إجابة الله مدرسائي نغل مدرس ني قبولا كرم الله صادق الله مدرسان الله فابق الله مدرسان الله دوشق الله مدرسان ربه ني قبولا كرم الله نغل دوتي كيغل ني خائبا كرم الله ني تنتي كرم الله ني تنتي كرم الرحمن نغل مدرس الوروار ഉദ്ദേശം ഉള്ളവരുണ്ട് അല്ലാഹ് വ്യത്യസ്ത ഉദ്ദേശമുള്ളവരാണ് റബ്ബേ സഫലീകരിച്ചു കൊടുക്കണം അല്ലാഹ് അവരുടെ മുറാദ് ഹാസിലാക്കണം അല്ലാഹ് ഞങ്ങൾ
ഔസുല്ലാഹുവിനെ വിളിച്ചിട്ടുണ്ട് റഹ്മാൻ, അവിടുത്തെ ദിക്റ് ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ട് റബ്ബേ, സ്വലാത്ത് ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ട് അല്ലാ, തഹ്ലീൽ ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ട് അല്ലാ, നീ സ്വീകരിക്കണം അല്ലാ, അവിടുത്തെ മദ്ഹ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് റബ്ബേ, നീ കബൂലാക്കണം അല്ലാ, നീ സ്വീകരിക്കണേ റഹ്മാൻ. ഞങ്ങൾ ചെറുതും വലുതും രഹസ്യമായ പല സത്യകുറ്റങ്ങളും ചെയ്തവരാണ് അല്ലാ, മാപ്പില്ലാത്ത അടിമകളാക്കരുത് അല്ലാ, ഞങ്ങൾ ചെയ്തു കൂട്ടിയ സർവ പാപങ്ങളും നീ പൊരുത്തപ്പെട്ടു തരണം അല്ലാ, നീ പൊരുത്തപ്പെട്ടു തരണേ അല്ലാ, നാളത്തേക്ക് നീട്ടി വെക്കല്ല റബ്ബേ. പടച്ചവനെ രണ്ട് റക്അത്ത് നിസ്കാരം പോലും നിന്റെ മുന്നിലാണെന്നുള്ള ചിന്തയിൽ ഞങ്ങൾ നിസ്കരിച്ചിട്ടില്ല അല്ലാ, ഞങ്ങൾക്ക് ഹുളൂറുൽ ഖൽബ് നൽകണം അല്ലാ, ഞങ്ങൾക്ക് ഖുശൂഉൽ ഖൽബ് നൽകണം അല്ലാ, ഞങ്ങൾക്ക് നീ തഖ്വ നൽകണം അല്ലാ, ഞങ്ങൾക്ക് ഇഖ്ലാസ് നൽകണേ റഹ്മാനേ. പടച്ചവനെ അർദ്ധരാത്രി എണീറ്റ് കൊണ്ട് അല്ലാഹുവേ ഞങ്ങൾ ഒരു സെക്കൻഡ് സമയം നിന്നെ ഓർത്തുകൊണ്ട് ഞങ്ങൾ കരഞ്ഞിട്ടില്ല അല്ലാ, ഞങ്ങൾ കരഞ്ഞവരല്ല അല്ലാ, ഞങ്ങൾ ചോദിക്കുന്നത് മുഴുവനും റബ്ബേ ഞങ്ങൾ ദുന്യവിയായ കാര്യങ്ങളാണ് അല്ലാ, പടച്ചവരെ ഞങ്ങളെ കൽബിലേക്ക് നീ നല്ല തഖ്വ നൽകണേ അല്ലാ, ഇഖ്ലാസ് നൽകണം അല്ലാ. ഞങ്ങൾ ചെയ്തു കൂട്ടിയ ദോഷത്തിന്റെ കണക്ക് കണ്ട് മഹാരോഗം ഞങ്ങൾക്ക് തരല്ല അല്ലാ, സഹിക്കാൻ കഴിയാത്ത താങ്ങാൻ കഴിയാത്ത രോഗം തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റഹ്മാനേ. റബ്ബേ ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ ഞങ്ങളെ ഈ മജ്‌ലിസിൽ തന്നെ അല്ലാഹുവേ ഈ ബഅദാദിനൂറെ ബഅദാദെ കുടുംബത്തിൽ ഒരുപാട് ഒരുപാട് അസുഖമുള്ളവരുണ്ട് റഹ്മാനേ, കിഡ്നിയുടെ അസുഖമുള്ളവരുണ്ട് അല്ലാ, പടച്ചവനെ നീ ശിഫ നൽകണം അല്ലാ, ഹാർട്ടിന്റെ ബ്ലോക്ക് ഉള്ളവരുണ്ട് റഹ്മാനെ, വാൾവിന്റെ ദോരമുള്ളവരുണ്ട് അല്ലാ, കിഡ്നിയിൽ കല്ലാണ് ഉസ്താദെ ബ്ലഡ് പോകുന്നുണ്ട്, സഹിക്കാൻ കഴിയാത്ത താങ്ങാൻ കഴിയാത്ത വയറുവേദനയാണ്, എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും ഛർദിക്കാൻ വരാണ് ഉസ്താദെ എന്ന് പറഞ്ഞവരുണ്ട് അല്ലാ. ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീ ഷാഫിയാണ് കാഫിയാണ് റബ്ബേ, നീ ശിഫ നൽകണേ അല്ലാ. ക്യാൻസർ രോഗം കൊണ്ട് റബ്ബേ വല്ലാത്ത വേദന കൊണ്ട് പൊളയുന്നവരുണ്ട്, അതേ രക്തത്തിലെ അണുക്കൾ കുറഞ്ഞും കൂടിയും കൊണ്ടിരിക്കുന്നവരുണ്ട്, നോർമലാക്കി കൊടുക്കണം അല്ലാ. പടച്ചവനെ ഷുഗർ വന്ന് ക്യാൻസർ വന്ന് ശരീരത്തിലതാ റബ്ബേ മുഴികൾ വന്ന് അതിൽ കൂടി പുഴുക്കൾ വന്ന് അല്ലാ ചെലമട പുറത്തേക്ക് തള്ളി വന്ന് ദുർഗന്ധമണിക്കുന്ന ആ രൂപത്തിൽ ബുദ്ധിമുട്ടുന്ന പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. ശിഫ നൽകണം അല്ലാ, അജിലായ ശിഫ നൽകണേ റഹ്മാനെ. ഈ മജ്‌ലിസിൽ വെള്ളം വെച്ച് തേന വെച്ച് കുടിക്കുമ്പോഴേക്ക് റബ്ബേ ആ രോഗത്തിന് നീ പരിപൂർണ ശിഫ നൽകണം അല്ലാ, ഔസുല്ലാഹുമായിട്ടുള്ള ആ കണക്ഷൻ അവർക്കും ഞങ്ങൾക്കും നീ നൽകണേ അല്ലാ, അവിടുത്തെ മദദ് ഞങ്ങൾക്ക് നീ നൽകണം അല്ലാ, അവിടുത്തെ തിരിനോട്ടം ഞങ്ങൾക്ക് നൽകണം അല്ലാ. പടച്ചവനെ ശരീരത്തിന്റെ ആകെ സകലം നീരെടുത്തുകൊണ്ട് മൂത്രം പോകാതെ അതേ മലം പോകാതെ ബെഡിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കമഴ്ന്ന് കിടന്ന് മലർന്നു കിടന്ന് അല്ലായാ അല്ലാ മേൽപോട്ടേക്ക് കണ്ണുതുറിച്ചിട്ട് സംസാരിക്കാൻ പോലും കഴിയാതെ വെപ്രാളപ്പെട്ട് വേദനിച്ചു കൊണ്ടിരിക്കുന്നവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. ശിഫ നൽകണം അല്ലാ. ഇന്നലെ ഒരു സഹോദരൻ വിളിച്ചു പറഞ്ഞു, ഉസ്താദേ എന്റെ ഒരു സഹോദരി അതാ എക്ര ഹോസ്പിറ്റലിൽ കോഴിക്കോട് കിടക്കുന്നുണ്ട്, വല്ലാത്ത രോഗത്തിലാണ്, മാനസിക നില തെറ്റിയ രൂപത്തിലാണ്, അതേ വാഹനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ ആ വാഹനം അങ്ങ് മറിഞ്ഞിട്ട് തലയോട്ടിക്ക് പ്രശ്നമുണ്ടെന്നാ പറയുന്നത്, ബ്ലഡ് ഷോട്ടാ എന്നാ പറയുന്നത്, സംസാരിക്കാൻ കഴിയുന്നില്ല, ആളറിയുന്നില്ല. ഉസ്താദേ വെറും 18 വയസ്സാണ്, നിക്കാഹ് ഉറപ്പിച്ച കുട്ടിയാണ്, റബ്ബേ സലാമത്ത് നൽകണം അല്ലാ, ആ നിലക്കുള്ള ദുരിത അപകടങ്ങൾ ഞങ്ങൾക്ക് നൽകല്ല അല്ലാ, ദുരിത മരണം ഞങ്ങൾക്ക് നൽകല്ല റബ്ബേ. പടച്ചവനെ ഈ മജ്‌ലിസിൽ എന്തുകൊണ്ട് ആകൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ടോ അവരുടെ മുഴുവൻ ഉദ്ദേശങ്ങളും നീ നിറവേറ്റണം അല്ലാ. പടച്ചവനെ റഹ്മർ റാഹിമായ തമ്പുരാനെ, ലക്ഷക്കണക്കിന് രൂപ ചെലവരുന്ന ഓപ്പറേഷത്തിന് വിധേയമാകുന്ന റബ്ബേ ഒരു രോഗവും ഞങ്ങൾക്ക് തരല്ലേ അല്ലാ, ഞങ്ങളെ ശരീരം വെട്ടിപ്പൊളിച്ച് കീറല്ലേ അല്ലാ, ഞങ്ങളെ വയറ് കീറി മുറിക്കല്ല റബ്ബേ, ഞങ്ങളെ ശരീരത്തിന്റെ ഒരു ഭാഗത്തിൽ നിന്ന് മാംസം മുറിച്ചെടുത്ത് മറ്റൊരു ഭാഗത്ത് ഫിറ്റ് ചെയ്യുന്ന സുഖം തരല്ലേ അല്ലാ.
മരിച്ചവരെ വെന്റിലേറ്ററിലും വൈശീലും കടത്തി പരീക്ഷിക്കല്ലേ അല്ലാ, ഞങ്ങളെ മൂക്കിനും മൂത്രത്തിനും ട്യൂബിടുന്ന രംഗത്തേക്ക് എത്തിക്കല്ലേ അല്ലാ. മരിച്ചവരെ അങ്ങനെ എത്ര ആളുകളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ആ നിലക്കുള്ള എത്ര രോഗികളെയാ ഞങ്ങൾ പോയി കണ്ടത്. മരിച്ചവരെ നാളെ ഞങ്ങൾക്കും ഈ അസുഖം വരുന്നതിന് അല്ലാ ഞങ്ങൾക്കും അതുപോലത്തെ രോഗം നീ വരുത്തല്ലേ അല്ലാ. അതുപോലത്തെ അസുഖം ഞങ്ങൾക്ക് വന്നാലാ ഞങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയുകയുള്ളൂ റബ്ബേ, അതിൻ്റെ വിഷമം ഞങ്ങൾക്ക് അറിയുള്ളൂ അല്ലാ. ജബ്ബാറായ ഖഹ്ഹാറായ ശാഫിയായ അല്ലാ, ആ നിലക്കുള്ള രോഗം കൊടുത്തവർക്ക് നീ ശിവ നൽകണം അല്ലാ. ഞങ്ങൾക്ക് അങ്ങനത്തെ രോഗം നീ തരല്ലേ അല്ലാ. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉസ്താദ് വായിൽ കൂടി ഭക്ഷണം കിഴിപ്പോട്ടിറങ്ങുന്നില്ല, അതേ കവള് ഷുഗർ വന്ന് ക്യാൻസർ വന്നിട്ട് കവളിന്റെ ഒരു ഭാഗം ആകെ കീറിയിരിക്കുന്നു ഉസ്താദ്. വായിൽ കൂടി ഭക്ഷണം കഴിക്കുമ്പോ അതേ ഒരു ഭാഗത്തിൽ കൂടി പുറത്തേക്ക് തള്ളാണ് ഉസ്താദ്, അതേ പല്ല് മുഴുവൻ പറിഞ്ഞു പോയി ഉസ്താദ്, ബ്ലഡ് വരുകയാണ്, പല്ലിൽ കൂടി അതാ ബ്ലഡ് വരുകയാണ്, ഡോക്ടർ കാണിച്ചു ഹിമോഫിലി എന്ന് പറയുന്ന അസുഖമാണെന്നാ പറയുന്നു പറഞ്ഞത്. അല്ലാ അവർക്കൊക്കെ നീ സലാമത്ത് നൽകണം റഹ്മാനെ. പടച്ചവനെ റഹ്മാൻ റഹീമേ, ഈ മജ്‌ലിസിൽ മക്കളില്ലാത്ത ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് റബ്ബേ. എത്രയോ വർഷങ്ങളായ മക്കളില്ലാത്തവർക്ക് ഈ മജ്‌ലിസിൽ പങ്കെടുത്ത് ഇവിടുത്തെ വെള്ളം കുടിച്ച് ഇവിടെ വന്ന് മന്ത്രിച്ച് ഊതിപ്പോയി മക്കബറയിൽ വന്ന് യാസീൻ ഓതിയിട്ട് ഇവിടുത്തെ പിതാവിന്റെ പേരിൽ ഖത്മുൽ ഖുർആൻ ഓതിയവർക്ക് എത്ര മക്കളെ എത്ര ആളുകൾക്കാ റബ്ബേ നീ മക്കളെ കൊടുത്തത്. നാദാ ഇന്നലെയും കൂടി മിഞ്ഞാന ഇന്നലെയും കൂടി ഒരു സഹോദരി വിളിച്ചു പറഞ്ഞു, ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ഒരു സഹോദരിയാണ്, ഉസ്താദേ എനിക്ക് 18 വർഷമായി മക്കളുണ്ടായിട്ട് അവിടെ വന്നിട്ട് ഞാൻ അതാ അവിടുന്ന് വെള്ളം മന്ത്രിച്ച് കുടിച്ചപ്പോ എനിക്ക് 2 മക്കളാണെന്നാ പറയുന്നത്. 9-ാമത്തെ മാസമായി ഉസ്താദേ, അതേ ഇന്ന് കാലത്ത് ചെറിയൊരു ബ്ലീഡിങ് കാണുന്നുണ്ട്, ഡോക്ടറെ കാണിച്ചപ്പോ ഇരട്ട കുട്ടികൾ എന്ന് പറഞ്ഞ് സന്തോഷമുണ്ട്, പക്ഷേ ഇന്ന് സഹിക്കാൻ കഴിയാത്ത വേദനയാണ്, ബ്ലീഡിങ്ങിന്റെ പ്രശ്നമുണ്ട് ഉസ്താദേ, ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് പടച്ചവരെ ഞങ്ങളെ സമുദായത്തിൽ പെട്ടതല്ല, ഹൈന്ദവ സമുദായത്തിൽ പെട്ടവർക്കടക്കം ഈ മജ്‌ലിസ് റബ്ബേ വലിയ പ്രിയപ്പെട്ടതാ. പടച്ചവരെ അവരുടെ വിശ്വാസം നീ നിലനിർത്തി കൊടുക്കണം അല്ലാ. ആ സഹോദരിക്ക് റബ്ബേ അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് പൂർണ്ണ വളർച്ച നൽകിയിട്ട് അല്ലാഹുവേ പ്രസവം അടുക്കുന്ന സമയത്ത് നല്ല നിലക്ക് സലാമത്ത് നൽകണം അല്ലാ. അതുപോലെ ഒരുപാട് സഹോദരിമാര് സുഖപ്രസവത്തിന് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. ഉസ്താദേ 2, 3, 4, 5 മാസമായിട്ട് അലസി പോകുന്ന അവസ്ഥയിലാണ്, 2, 3 മക്കളും മരണപ്പെട്ടു പോയി ഉസ്താദേ എന്ന് പറഞ്ഞ് വിഷമം പറഞ്ഞവരുണ്ട് റബ്ബേ. അല്ലാ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹന്റെ ബർക്കത്ത് കൊണ്ട്, ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹുവിന്റെ ബർക്കത്ത് കൊണ്ട്, മറിയം ബീവി റളിയല്ലാഹുവിന്റെ ബർക്കത്ത് കൊണ്ട്, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ബർക്കത്ത് കൊണ്ട്, അവിടുത്തെ മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാ നല്ല സാലിഹീകളായ മക്കളെ ഞങ്ങൾക്ക് തരണേ അല്ലാ. പടച്ചവരെ ഞങ്ങളൊന്ന് മരിച്ചാൽ ഞങ്ങളെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിക്കാൻ പറ്റുന്ന നല്ല മക്കളെ തരണേ അല്ലാ. ദുനിയാവിനും ആഖിറത്തിനും ഉപകരിക്കുന്ന മക്കളെ തരണേ അല്ലാ. ദുനിയാവിനെയും ആഖിറത്തിലെയും ഏറ്റവും വലിയ സമ്പത്താണ് സ്വലീഹികളായ മക്കളെന്നുള്ളത്. മക്കളില്ലാതെ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ, മക്കളില്ലാതെ ഞങ്ങളെ പരീക്ഷിക്കല്ലേ റഹ്മാനെ. പടച്ചവരെ ഞങ്ങളെ മക്കളെ തന്നിട്ടും ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. എത്ര ആളുകളാണ് റബ്ബേ മക്കളുണ്ട് ഉസ്താദേ, 1, 2, 3, 4 മക്കളുണ്ട്, പക്ഷേ ഒരൊറ്റ മകൻ പോലും എനിക്ക് ഗുണം പിടിക്കാത്ത മകനാണ്. പടച്ചവരെ കള്ളുകുടിക്കുന്നു കഞ്ചാവിന്റെ അടിമയാണ്, ഈ ഒരു ജോലിക്കും പോകാതെ വീടിന്റെ അകത്തളത്തിലാണ്, അതല്ലെങ്കിൽ രാത്രി കയറി വരുന്ന സമയം 1 മണിയാണ് 2 മണിയാണ്, വീട്ടിലേക്ക് കയറി വന്നാൽ വാതിലടിച്ചു വിളിക്കുകയാണ്, ഉമ്മാന്റെ നെഞ്ചത്തേക്ക് ചവിട്ടുകയാണ്, സ്വന്തം ഭാര്യ ഓർമ്മയില്ല, സ്വന്തം മക്കളെ ഓർമ്മയില്ല, കള്ളുകുടിച്ച് കൂത്താടി വീട്ടിലേക്ക് വരുന്ന മക്കളാണ് ഉസ്താദേ എന്ന് പറഞ്ഞവരുണ്ട്. അല്ലാ ആ മക്കൾക്ക് നല്ല ബുദ്ധി നൽകണം. അല്ലാ അവിടുത്തെ ഉമ്മമാരെ ഖൽബ് റബ്ബേ സന്തോഷമാക്കി കൊടുക്കണേ റബ്ബേ. മക്കൾ
മക്കളെ കൊണ്ട് വിഷമിച്ച് പറയുന്നവരാണ് റബ്ബേ. ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ് എത്രയും പെട്ടെന്ന് ആ മക്കളെ ഒന്ന് നന്നാക്കി കൊടുക്കണം. അല്ലാഹ് നന്നാക്കി കൊടുക്കണേ റഹ്മാനേ. എങ്കിലും മരിച്ചു കിടക്കുന്ന സമയത്ത് നല്ല നിലക്ക് പരിശുദ്ധ ഖുർആൻ മക്കളെ ഞങ്ങൾക്ക് തരണേ. അല്ലാഹ് റഹ്മുർ റഹീമായ തമ്പുരാനേ, ഞങ്ങളോട് വിദേശത്ത് നിന്നും സ്വദേശത്ത് നിന്നും പല ആളുകളും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എത്ര ആളുകൾ ആ വിദേശ നിറത്തെ ഒരു ജോലിയുമില്ല, ഒരു കച്ചവടവും നടക്കുന്നില്ല, ഈ കാമ പുതുക്കിയിട്ടില്ല, വിസയില്ല, നാട്ടിലേക്ക് വരാൻ ആഗ്രഹമുണ്ട്, ഇവിടെയും കടമാണ്, നാട്ടിലും കടമാണ്, സ്വന്തം മക്കളെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട്. വർഷങ്ങളായി ഉസ്താദേ വിദേശത്തേക്ക് വന്നിട്ട് ഉസ്താദിനടുത്ത് മജ്‌ലിസിലൊന്ന് ദുആ ചെയ്യണമെന്ന് പറഞ്ഞവര് അല്ലാ എത്രയും പെട്ടെന്ന് അവരെ നാട്ടിലേക്ക് എത്തിക്കണം. അല്ലാ അതേ കൊറോണ പിടിച്ചിട്ട് വിദേശത്തും സ്വദേശത്തുമായ എത്ര ആളുകൾ ആ വെന്റിലേറ്ററിൽ ഇന്നല്ലെങ്കിൽ നാളെ എന്ന നിലക്ക് മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നവര് അതേ അവർക്ക് നിന്റെ അടുത്ത് ശിഫയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ശിഫ നൽകി, അജിലായി ശിഫ നൽകി, ആഫിയത്തുള്ള ദുർഗായി സ്വൽകണം. അല്ലാ അതല്ലെങ്കിൽ മറ്റൊരു തീരുമാനമാണെങ്കിൽ ഈമാനോടുകൂടി നീ സലാമത്താക്കി കൊടുക്കണം റഹ്മാനെ. പഠിച്ചവരെ അതുപോലെ എത്രയോ സഹോദരിമാര് അബ്ബേ ഉസ്താദേ എന്റെ ഭർത്താവ് വിദേശത്താണ്, ദിവസങ്ങളായി എനിക്ക് വിളിച്ചിട്ട് എന്നോട് പിണക്കത്തിലാണ്, എന്റെ മക്കൾക്ക് പോലും വിളിക്കുന്നില്ല, എന്തു പറ്റിയെന്നറിയുന്നില്ല, ഒരു വിഷയവും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അവിടെ ചെന്നതിന് ശേഷം മറ്റൊരു അന്യ സ്ത്രീയുമായി ബന്ധമുണ്ടെന്നാ പറയുന്നത്. അങ്ങനെ ഒരുപാട് സഹോദരിമാര് വേവനാദി പറഞ്ഞവർ അല്ലാഹുവേ അവിടുത്തെ പണ്ടവും അതുപോലെ തന്നെ വീടടക്കം പണയം വെച്ച് അവരെ അതാ സ്വന്തം മാതാപിതാക്കൾ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട് മറ്റൊരുത്തിന്റെ കയ്യിലേക്ക് പിടിച്ചു കൊടുത്ത് സ്വന്തം മാതാപിതാക്കളോട് പോലും അവര് പറയാതെ മനസ്സ് വിങ്ങിയിട്ട് മോളെ നിന്റെ ഭർത്താവ് എന്താ വിളിക്കാറില്ലേ എന്ന് ചോദിക്കുമ്പോ ഉണ്ടുമ്മാ ഉണ്ടുപ്പാ എന്ന് പറഞ്ഞ് മാതാപിതാക്കൾക്ക് സന്തോഷം നൽകി കൊടുക്കുന്ന മക്കൾക്ക് അവർക്ക് മനസ്സിൽ വല്ലാത്ത വശമുണ്ട്. എത്ര സഹോദരിമാരാ ടെലിഫോണിലൂടെയും മെസ്സേജിലൂടെയും പറഞ്ഞത് എന്റെ ഉമ്മാക്കി അവസ്ഥ അറിയില്ല ഉസ്താദേ, എന്റെ വാപ്പാക്കറിയൂല, എന്റെ ഭർത്താവ് വിളിച്ചിട്ട് രണ്ട് മൂന്ന് മാസമായിട്ടുണ്ട്, ഇതെന്റെ ഉമ്മ അറിഞ്ഞാൽ എന്റെ ഉമ്മയാണെങ്കിലോ പ്രഷറടിച്ചു കയറുന്ന ഉമ്മയാണ്, ഹാർട്ടിന്റെ പ്രശ്നമുള്ള ഉമ്മയാ, എന്റെ ഉമ്മ ഈ വിഷമം അറിഞ്ഞാൽ പിന്നെ ഉമ്മ ജീവിച്ചിരിക്കൂല, ഉമ്മാക്ക് ഹാർട്ടിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് എന്റെ ഉമ്മയോട് പറഞ്ഞിട്ടില്ല, സാധുരു മാർഗം കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാ ഞാൻ സാധുവാണ്, ദോഷിയാണ്, ഞാനതിന് പരിഹാരം നൽകാൻ പറ്റിയവനല്ല, പക്ഷേ ഈ മജ്‌ലിസ് അതിന് പരിഹാരം പറ്റിയ ചെയ്യാൻ പറ്റിയ മജ്‌ലിസാണ്, അഴുസുല്ലാഹുവിന്റെ മജ്‌ലിസാണ്. ദമ്പതിമാർക്ക് നീ ലായഖാക്കി കൊടുക്കണം റഹ്മാനേ, ഒരു നിലക്കും നീ തൊലാക്കിന്റെ ഫിർഖത്തിലെത്തിക്കല്ലേ റഹ്മാനേ. പടച്ചവനെ റഹ്മർ റഹീമായ തമ്പുരാനെ, ഞങ്ങളെ വീടുകളിലുള്ള ഏതെല്ലാം നിലക്കുള്ള ഷൈത്താന്റെ ഷെറുണ്ടോ മുഴുവൻ ഷെറുകളെയും നീ തട്ടി മാറ്റണം റഹ്മാനെ. വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. പടച്ചവനെ ഏത് നിലക്കുള്ള ഭൂതപിശാചുക്കളുണ്ടെങ്കിലും അഴുസുല്ലാഹുവിന്റെ കറാമത്ത് കൊണ്ട് ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് റബ്ബേ അവിടുത്തെ പ്രൊട്ടക്ഷൻ നീ ആ വീടുകളിലേക്കും ഞങ്ങളെ വീടുകളിലേക്കും നീ നൽകണം. അല്ലാഹ് എത്രയോ സഹോദരിമാര് റബ്ബേ ഞങ്ങളെ ഈ നൂറെ ബഅദാദി കുടുംബത്തില് അല്ലാഹ് ഞങ്ങളെ ഈ മജ്‌ലിസിൽ പങ്കെടുത്ത് റബ്ബേ എത്രയോ സഹോദരിമാര് വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്, എത്രയോ യുവാക്കളുണ്ട്. അല്ലാഹ് ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അനുയോജ്യമായ ഇണകളെ നീ നൽകണേ. അല്ലാഹ് അനുയോജ്യമായ ഇണകളെ നീ നൽകണേ റഹ്മാനേ. പടച്ചവനെ റഹ്മർ റഹീമായ റബ്ബേ,
വിവാഹം മുടക്കാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. ആ നിലക്കുള്ള ശത്രുക്കൾക്ക് റബ്ബേ നല്ല ബുദ്ധി കൊടുക്കണേ റഹ്മാനേ. ഞങ്ങളെ കാണുന്ന സമയത്ത് പുറം കൊണ്ട് പുഞ്ചിരിച്ച് അണപ്പല്ല് കൊണ്ട് കടിച്ചമർത്തുന്ന ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളെ മുഴുവനും നീ പരാജയപ്പെടുത്തണം. അല്ലാ, പടച്ചവനെ സർവസിഹറും നീ ബാത്തിലാക്കി തരണമല്ലാ. സർവ ശൈത്താനും നീ ഹലാക്കാക്കണേ റഹ്മാനേ. സർവ ഐരും നീ നശിപ്പിക്കണം. അല്ലാ, ാഹിരിയും ബാത്തിനിയും ജിസ്മാനി റോഹാനിയും ഇഫ്രീത്തും ജിന്നുമായ എല്ലാ രോഗങ്ങൾക്കും നീ ശിഫ നൽകണം. അല്ലാ റബ്ബേ, മരിക്കുന്നതിന് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട പൂമുഖമൊന്ന് കാണാതെ ഞങ്ങളെ റൂഹിനെ പിടിക്കല്ലേ അല്ലാ. അവിടുത്തെ ചാരത്തെത്തി സലാം പറയാതെ ഞങ്ങളുടെ നാവുകളുടെ ചലനങ്ങൾ നീ നിർത്തിക്കളയല്ലേ അല്ലാ. അവിടുത്തെ കഴവ കാണാതെ ഞങ്ങളെ കണ്ണിന്റെ കാഴ്ച ശക്തികളെ നഷ്ടപ്പെടുത്തരുതേ റഹ്മാനേ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ചെയ്യാൻ സാധുക്കളായിരങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം. അല്ലാ, പടച്ചവനെ ചെയ്തവരിലേക്ക് പല തവണ അവിടെ എത്താൻ ഭാഗ്യം തരണം റഹ്മാനേ. പടച്ചവനെ ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ഹൈറായ നിലക്കുള്ള ജോലി നൽകണം. അല്ലാ, ഞങ്ങളൊക്കെ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്നവരാണ്, കിട്ടുന്ന ശമ്പളത്തിൽ ബറക്കത്ത് നൽകണം. അല്ലാ, ഒരു വീടില്ലാത്തവരുണ്ട്, തലചായ്ക്കാൻ വീടില്ല ഉസ്താദേ, വാടകക്ക് താമസിക്കുകയാണെന്ന് പറഞ്ഞവരുണ്ട്. ഹൈറായ നിലക്കുള്ള സ്ഥലവും അതിൽ നല്ലൊരു ഭവനവും അവരറിയാതെ തന്നെ അഴുസുല്ലാമിന്റെ കറാമത്ത് കൊണ്ട് അവർക്ക് നീ നൽകണേ. അല്ലാ, വീടിന്റെ പണി പകുതി വഴിയിൽ നിൽക്കുന്നവരുണ്ട് റബ്ബേ, എത്രയും പെട്ടെന്ന് അത് പെട്ടെന്ന് നീ ആ വീടിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനേ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, കുടുംബങ്ങൾ തമ്മിൽ പിണങ്ങി നിൽക്കുന്നവരുണ്ട്. അല്ലാ, സിലത്തുർ റഹ്മ നൽകണേ. അല്ലാ, ഞങ്ങൾ അയൽവാസികളുമായി ഞങ്ങളുമായി നല്ല ബന്ധത്തിലാക്കണേ റഹ്മാനേ. ഞങ്ങളെ കുടുംബങ്ങളിലുള്ള എല്ലാ തെറ്റിദ്ധാരണകളും നീ മാറ്റിത്തരണേ. അല്ലാ, പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ പലരുമുണ്ട്. അല്ലാ, പ്രത്യേകിച്ച് ഞങ്ങളെ നൂറെ വഴദാദി കുടുംബത്തിൽപ്പെട്ട പലരും ഇന്ന് ഖബറിലാണ്. അല്ലാഹുവേ, അവരെ ഖബർ സന്തോഷത്തിലാക്കണം റഹ്മാനേ. തൊട്ടടുത്ത് മരണപ്പെട്ട പലരും റബ്ബേ ദുആ കൊണ്ട് വസീത് ചെയ്തവരുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാ നിനക്കറിയാമല്ലോ റഹ്മാനേ. വിദേശത്ത് വെച്ച് മരിച്ചവരുണ്ട് റഹ്മാനേ, സ്വദേശത്ത് വെച്ച് മരിച്ചവരുണ്ട് റബ്ബേ, കൊറോണ വന്ന് മരിച്ചവരുണ്ട്. അല്ലാ, ആ കൊറോണ വന്ന് മരിച്ചവരെ മുഴുവൻ ആളുകളെയും നിന്റെ ഉഖ്രവിയായ ശുഹദാക്കളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണം. അല്ലാ, അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ജന്നത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനേ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരുണ്ട്, വെള്ളം തന്നവരുണ്ട്, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞങ്ങളെ സഹായിച്ചവരുണ്ട്. ഞങ്ങൾ ഏതെങ്കിലും വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ അല്ലാ അവരുണ്ടാക്കുന്നതിനേക്കാൾ നല്ല ഭക്ഷണം ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ സ്വീകരിച്ച ഒരുപാട് ഉമ്മമാര്, ഒരുപാട് ഉപ്പമാര്, സഹോദരിമാരുണ്ട്. അല്ലാവർക്ക് സ്വർഗീയ പാനീയം നൽകണം. അല്ലാ, സ്വർഗീയ ഭക്ഷണം നൽകണം. അല്ലാ, ഞങ്ങൾ ഓതി പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരുണ്ട്, വെള്ളം തന്നവരുണ്ട് റബ്ബേ. അല്ലാഹുവേ, അവർക്കൊക്കെയും നീ സ്വർഗീയ പാനീയവും ഭക്ഷണവും നൽകണം. അല്ലാ, ഒരു നേരത്തെ ഭക്ഷണം ഞങ്ങൾക്ക് അവര് തന്നത് നാളെ ഇവനെ കൊണ്ട് ആഹ്റത്തിലേക്കൊരു മുതൽക്കൂട്ടമാകും, ഇവര് ഞങ്ങൾക്ക് വേണ്ടി ഒരു ദുആ ചെയ്യുമെന്ന നിലക്കാണ്. അല്ലാ, അവരുടെ സ്വന്തം മക്കൾ എന്ന നിലക്ക് അല്ലാ, ഞങ്ങളെ ദുആ അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം. അല്ലാ, പടച്ചവനെ, ഞങ്ങളെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവരുണ്ട്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം. അല്ലാ, ഒരുപാട് കാലം അവരെ കാണാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം. അല്ലാ, മരണപ്പെട്ടു പോയി ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ജ്യേഷ്ഠാനുജന്മാര്, സഹോദര സഹോദരിമാര്, മക്കളെളാപ്പമൂത്താപ്പമൂത്തമ്മ, അമ്മായി, വല്യമ്മ, വല്യപ്പ, ഭർത്താക്കന്മാര്, ഭാര്യമാര്, ഇങ്ങനെ മരണപ്പെട്ടവരുണ്ട്, അവരെ ഖബറ് സന്തോഷത്തിലാക്കണം. അല്ലാ, മഗ്ഫിറത്തും റഹ്മത്തും നൽകണം. അല്ലാ, പ്രത്യേകിച്ച് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളുടെ പിതാവായ അജ്മീർ ഫഖീർ ഹുസൈൻ ഔലിയ
അവരുടെ ദറജ നീ ഉയർത്തി കൊടുക്കണം അല്ലാഹ്. അവിടുത്തെ തിരുനോട്ടം ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അവിടുത്തെ മദദ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അവിടുത്തെ മനാവിൽ ഞങ്ങൾക്ക് കാണാൻ തൗഫീഖ് നൽകണം അല്ലാഹ്. ഞങ്ങളെ ഈ മജ്‌ലിസ് ഒന്ന് കണ്ട് ഖബറിൽ കടന്ന് പുഞ്ചിരിക്കാൻ ഭാഗ്യം തരണം അല്ലാഹ്. പടച്ചവനെ ഈ മജ്‌ലിസിൽ വന്ന് ആരൊരു ഫാത്തിഹ ഓതിട്ട് ദുആ ചെയ്യുന്നുണ്ടോ അതിനുള്ള പ്രതിഫലം നീ കാണിച്ചു കൊടുക്കണം റബ്ബേ. എത്ര ജനങ്ങളാ റബ്ബേ ഇവിടെ വന്ന് ദുആ ചെയ്ത് ഓടിയിട്ട് പ്രതിഫലം കിട്ടിയവര്. ഈ മജ്‌ലിസിൽ റബ്ബേ വർഷത്തിൽ മാസത്തിൽ നടക്കുന്ന എല്ലാ ഈ മജ്‌ലിസിലും റബ്ബേ എത്ര വിദൂരത്ത ആയിരക്കണക്കിന് ജനങ്ങൾ വന്നെത്തുന്നത്. റബ്ബേ ഇവിടുത്തെ മജ്‌ലിസിന് ബറക്കത്തുണ്ടെന്ന് കരുതി വരുന്നവരാ, ഇവിടുത്തെ ഭക്ഷണം മഴുസുല്ലാമിന്റെ ഔഷധമാണെന്ന് കരുതി വരുന്നവരാ, ഇവിടെ വരുന്ന ഒരാളെയും നീ നിരാശപ്പെടുത്തരുതേ റഹ്മാനേ. അവര് കഴിക്കുന്ന ഇവിടുത്തെ ഭക്ഷണത്തിൽ അല്ലാഹ് നീ മഴുസുല്ലാമിന്റെ മരുന്നാക്കി കൊടുക്കണം അല്ലാഹ്. ഈ മജ്‌ലിസിൽ വെള്ളം വെച്ച തേന് വെച്ച എല്ലാവർക്കും അഴുസുല്ലാമിന്റെ മരുന്നാക്കി കൊടുക്കണം അല്ലാഹ്. തേന വെച്ചവരുണ്ട് റബ്ബേ, ആ കുട്ടികൾക്ക് നാഫിയാ ഇൽമ് വർദ്ധിപ്പിക്കണം അല്ലാഹ്. ഒരുപാട് മക്കളെ കാര്യം പറഞ്ഞവരുണ്ട് റബ്ബേ, നല്ല മെമ്മറി പവർ നൽകണം അല്ലാഹ്. ഇബ്രാഹിം പവർ നൽകണം റഹ്മാനെ, നല്ല ബുദ്ധി നൽകണം അല്ലാഹ്. ആ മക്കളെ ദുനിയാവിനും ആഖിറത്തിനും പറ്റുന്ന മക്കളാക്കണേ റഹ്മാനെ. പടച്ചവനെ റഹ്മർ റാഹിമേ, ഞങ്ങളും മരിക്കും. ഞങ്ങൾ മരിക്കുന്ന സമയം സക്കറാത്തിന്റെ വേദന കൊണ്ട് പൊളയുന്ന സമയത്ത് അതേ 250 മലക്കുകൾ ഞങ്ങളെ കാലിൽ നിന്ന് പിടിച്ചു വരുന്ന സമയം അതേ പടച്ചവനെ രണ്ട് കാലിൽ നിന്നും അങ്ങനെ പിടിച്ചു പിടിച്ച് ആദ്യം കാല് സലാം പറഞ്ഞു പോകും, പിന്നെ കൈവങ്ങ് സലാം പറഞ്ഞു പോകും. പടച്ചവനെ ഞങ്ങൾക്കും ആ ദിവസം വരാനുണ്ട്. ഞങ്ങളെ മുൻഗാമികളൊക്കെ അത് കണ്ട് മരിച്ചവരാണ്. അല്ലാഹുവേ, ആ മരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് പിടയാൻ കഴിയൂലല്ലോ അല്ലാ. വേദന കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ പിടയുമ്പോ റബ്ബേ ഞങ്ങൾക്ക് അതിന് പിടയാൻ കാല് ചലിക്കൂലല്ലോ അല്ലാ. ഞങ്ങളെ കൈ ചലിക്കൂലല്ലോ അല്ലാ. മലക്കുകൾ അത് പിടിച്ച് പിടിച്ച് വെച്ചു പോയല്ലോ അല്ലാ. പിന്നെ ഞങ്ങളെ തൊണ്ടക്കുഴിയിൽ വന്ന് ഊഹിനങ്ങ് പിടിക്കുന്ന സമയം, വേദന കൊണ്ട് പൊളയുന്ന സമയം, ഞങ്ങളടുത്ത് നിൽക്കുന്നവരൊക്കെ പൊട്ടിക്കരയുമ്പോ അച്ഛവരെ ഞങ്ങൾ ആ സമയത്ത് ഉറക്ക ഇല്ലല്ലോ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് ഞങ്ങളങ്ങ് പുഞ്ചിരിച്ച് ഞങ്ങളെ നെറ്റിത്തറം ഉയർത്തി മൂക്ക് വികസിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിലൂടെ അതേ റഹ്മത്തിന്റെ മരാഖ മരകമ്പടിയോടുകൂടി പിടിക്കുന്ന റുഹാക്കി തരണമ. പടച്ചവരെ ലോകത്തേക്ക് എത്തിക്കണം അല്ലാച്ചവരെ. നിങ്ങൾ മരിക്കുന്ന സമയം സക്കറാത്തിന്റെ വേദന കൊണ്ട് പൊളയുന്ന സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട പൂപുക വന്ന് കണ്ടു മരിച്ചാൽ ഞങ്ങൾക്ക് മരണത്തിന്റെ വേദന അറിയൂലമ്മ. അച്ഛനെ സ്വർഗം ചോദിക്കാനുള്ള അമല് ഞങ്ങളെ കയ്യിലില്ല, സ്വർഗം ചോദിക്കാനുള്ള അവകാശം ഞങ്ങൾക്കില്ല. നിന്റെ ഔദാര്യം കൊണ്ടെങ്കിലും ഞങ്ങളെ നീ സ്വർഗത്തിൽ എത്തിക്കണം റഹ്മാന്. സ്വർഗത്തിൽ വലിയ പദവികളൊന്നും ഇല്ലെങ്കിലും ഞങ്ങളെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെരുപ്പ് വെക്കാൻ ഒരു പടിയായിട്ടെങ്കിലും സ്വർഗത്തിന്റെ ഒരു മൂലയിലെങ്കിലും ഞങ്ങളെ നീ കടത്തി തരണമല്ലാ. എന്നാലും ഞങ്ങളെ നരകത്തിലെ ഇന്ധനങ്ങളും വറകുകളും ആക്കല്ല റഹ്മാന്. നിന്റെ സുഹാബിൽ കഫിന്റെ നായ സ്വർഗത്തിലെത്തിച്ച കൂട്ടത്തിലെങ്കിലും സദുക്കളായി ഞങ്ങളെ നീ സ്വർഗത്തിലെത്തിക്കണേ റഹ്മാന്. എന്നാലും ഞങ്ങളെ നരകത്തിലെ ഇന്ധനങ്ങളും വറകുകളും ആക്കല്ലേ റഹ്മാന്. ചോദിക്കുന്ന ഞാൻ വലിയ മോശപ്പെട്ടവനാണ്. പടച്ചവനെ എന്റെ കൽബ് നീ ആദ്യം നന്നാക്കി തരണം റഹ്മാന്. പടച്ചവനെ റഹ്മർ റാഹിമായ റബ്ബേ, ഞങ്ങളെ മുഴുവൻ ആളുകളെയും കൽബ് നന്നാക്കി ദുആക്ക് ഇജാബത്ത് നൽകണം അല്ലാഹ്.
ഞങ്ങളെ മജ്‌ലിസ് നീ ഉന്നതയിലേക്ക് എത്തിക്കണം റഹ്മാനെ. ഇതിന് സഹകരിച്ച ആരെല്ലാം ഉണ്ടോ, പ്രത്യേകിച്ച് റബ്ബേ ഇതിന് സ്തുതി എടുക്കാനും മറ്റുമായി സഹകരിച്ച ഞങ്ങളെ അബ്ദുസ്സമദ്, അതുപോലെ അതിനോട് സഹകരിച്ച ആരെല്ലാം ഉണ്ടോ റബ്ബേ, അവരുടെ ജോലിയിലും ബിസിനസ്സിലും കച്ചവടത്തിലും അവരുടെ കുടുംബത്തിലും ഒക്കെ നീ ബർക്കത്ത് ചൊരിയണം റഹ്മാനെ, നീ ബർക്കത്ത് ചൊരിയണേ അള്ളാ, നീ സ്വീകരിക്കണം റഹ്മാനെ. വെള്ളിയാഴ്ച രാവിലെ നടക്കുന്ന ഞങ്ങളെ മജ്‌ലിസും ഞായറാ തിങ്കളാഴ്ച രാവിലെ നടക്കുന്ന ഞങ്ങളെ മജ്‌ലിസ് എല്ലാം നീ ഖബൂൽ ചെയ്യണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر ذنوبنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون, سلام على المرسلين, والحمد لله رب العالمين. ഇനിയും നമ്മുടെ നൂറെ ബാദാദ് എന്ന് പറയുന്ന നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കിൽ അമർത്തി തൊട്ടടുത്തുള്ള ആൾ എന്നുള്ള ഓപ്ഷനിൽ തൊടുക. അപ്പോൾ നമ്മുടെ ഇവിടെ ഈ മജ്‌ലിസിൽ നടക്കുന്ന എല്ലാ പരിപാടികളും നിങ്ങളുടെ ഫോണിലേക്ക് അതാത് സമയത്ത് നോട്ടിഫിക്കേഷനായി ഇൻഷാ അല്ലാ നിങ്ങളിലേക്ക് എത്തിപ്പെടും. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ ഫാമിലി ഗ്രൂപ്പുകൾക്കും മറ്റുമൊക്കെ നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക. നമ്മൾ മാത്രം പങ്കെടുത്താൽ പോരാ, കൂലി എല്ലാവർക്കും വേണം. അപ്പോഴേ നമ്മുടെ കൽബ് നന്നാകൂ. ഞാൻ മാത്രം നന്നായാൽ മതി എന്ന ചിന്ത ഉണ്ടാവരുത്. ആ ചിന്തയാണ് ഏറ്റവും വലിയ ദുർഘടം പിടിച്ച ചിന്ത. ഞാൻ മറ്റുള്ളവരെക്കാൾ മോശപ്പെട്ടവനാണ് എന്ന ചിന്ത ഉണ്ടാകുമ്പോഴേ നമ്മുടെ കൽബ് നന്നാകുള്ളൂ. അവനാണ് എന്നേക്കാൾ നല്ലവൻ എന്നുള്ള ചിന്ത എപ്പോഴും നമ്മുടെ കൽബിൽ വേണം. അതുകൊണ്ട് എല്ലാവരും മറ്റുള്ള ഗ്രൂപ്പിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് എല്ലാ വെള്ളിയാഴ്ച രാവിലും എല്ലാ തിങ്കളാഴ്ച രാവിലും നിങ്ങൾ കൃത്യം വൈകുന്നേരത്തെ 8:30 തന്നെ ഇതിനെ അണിഞ്ഞൊരുങ്ങി ഒലോക്കെടുത്ത് ശുദ്ധിയോടുകൂടി കിബിലേക്ക് മുന്നിട്ടിരിക്കണമെന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്, പ്രത്യേകം പറയുകയാണ്. ഒരു 10-41 പങ്കെടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി തന്നെ നിങ്ങളുടെ ശാരീരികമായുള്ള ഏത് പ്രശ്നത്തിനും പരിഹാരം കിട്ടും. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ്, ഉറപ്പിച്ചോളി. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.